ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നിതാ ഷാമി ജാനൊക്കെ എത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരു കിഡിലൻ ഐറ്റത്തെ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. ഈ കിഡിലൻ ഐറ്റത്തിന് ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ യൂട്യൂബിൽ ആരും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ഷാമിനോട് ചോദിക്കാം. എന്താണ് ഷാമി ഇന്നത്തെ സ്പെഷ്യൽ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ പേരാണ് കംഫ്രൂസ്. കംഫ്രൂസ് പേര് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇതൊരു അറേബ്യൻ സ്നാക്കാണ്. പക്ഷേ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈ റെസിപ്പി ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഉപ്പച്ചിയുടെ അടുത്തു നിന്നാണ്. ഇനി വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 6 മുട്ട, ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഇനി കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് ബേക്കിംഗ് പൗഡർ. ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള 6 മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ ഈ അരിപ്പൊടി മൈദ എടുക്കുന്നതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈക്വലായിട്ടാണ് എടുക്കുന്നത്. ഈ മൈദ മാത്രമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി സോഫ്റ്റായിട്ട് പോകും, കുഴഞ്ഞ ടൈപ്പ് പോലെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ക്രഞ്ചി ആവാൻ വേണ്ടി അല്ലെങ്കിൽ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൈദ എത്രയാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം നമ്മൾ അരിപ്പൊടി എടുക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളിവിടെ ഒരു 5-6 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. ശേഷം നമുക്ക് മധുരം കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണ് അല്ലെങ്കിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിന് ചേഞ്ച് വരുത്താം. ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് ഇതുപോലത്തെ ഒരു വിസ്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും. ഒത്തിരി നമ്മൾ കേക്ക് ബാറ്റർ ചെയ്യുന്ന പോലെ ഒത്തിരി പതപ്പിച്ചെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ആവുക. പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു ഗ്ലാസ്സിലാണ് ഞങ്ങൾ അളന്നെടുത്തിട്ടുള്ളത്. ഇതിലെടുത്തിട്ടുള്ള അളവ് 6 മുട്ടയ്ക്ക് കറക്റ്റാണ്. ഈ ഒരു ഗ്ലാസ്സിൽ 1 ഗ്ലാസ് മൈദയും 1 ഗ്ലാസ് അരിപ്പൊടി ഈക്വലായിട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു കാര്യം വിട്ടുപോയി, ക്ഷമിക്കണം, സോറി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 സ്പൂൺ ഏലക്ക പൊടിച്ചതും 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും 1 നുള്ളു ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ആ സമയത്ത് അത് റെക്കോർഡ് ആയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ എടുത്ത് പറയാനുള്ള കാരണം. ഇനി നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തോന്നും കേട്ടോ. അത് നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ എഗ്ഗ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നമ്മൾ ലൂസാക്കൊന്നും വേണ്ട. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ലൂസായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അത് അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം 1 മണിക്കൂർ വെക്കുന്നത് നല്ല സോഫ്റ്റ് ആവാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞങ്ങളിതാ ഒരു ചെറിയൊരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒരു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്ലേവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ അത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. പാൻ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. ഒരിക്കലും മുങ്ങിപ്പോകുന്ന രീതിയിൽ നമ്മൾ ഓയിൽ ഒഴിക്കാൻ പാടില്ല. ജസ്റ്റ് ഇത് അങ്ങനെ ഒന്ന് തട്ടുന്ന രീതിയിൽ, ഒരു ഹാഫായിട്ട് തട്ടുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് പരന്ന് പോകും ബാറ്റർ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കംഫ്രൂസ് ആണ്. അപ്പോൾ ഈ കംഫ്രൂസിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്പൂൺ ഷേപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പ് ആയിരിക്കും ഇതിനുണ്ടാവുക. അപ്പോൾ ആ ഓവൽ ഷേപ്പ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു സ്പൂൺ എടുക്കുക. കുറച്ച് വലിയ സ്പൂണാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ സ്പൂൺ എടുക്കുക, ജസ്റ്റ് ബാറ്റർ എടുക്കാതെ ഇങ്ങനെ സൈഡിലൂടെ ജസ്റ്റ് ഒന്ന് തട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒഴുകി വീഴുന്ന നേരെ അതിൻ്റെ ഷേപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഒഴിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ അതേ ഇതുപോലെയാണ് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ മുങ്ങി പോകരുത്. അപ്പോൾ പൊന്തി പോകുന്ന ടൈപ്പായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ഈ കംഫ്രൂസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ടെന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കുന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ അത് വേറിട്ട് വന്നോളൂ കേട്ടോ.
നമ്മൾ എണ്ണ ചൂടായിട്ട് ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം അധികം ഹൈയിൽ വെക്കേണ്ട കേട്ടോ. കുറച്ച് സിമ്മാക്കി വെക്കുക, സിം മീഡിയത്തിൻ്റെ ഇടയിലായിട്ട് വെക്കുക. കൂടുതൽ ഇതിപ്പോൾ നമ്മൾ അധികം തിക്കിലല്ല ചെയ്യുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ വേവേ ഇല്ല, അങ്ങനെ ഒരു ടൈപ്പ് ആവേണ്ട. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം എപ്പോഴും ഒരു ലോ മീഡിയത്തിൽ വെക്കുക. അതേപോലെ തന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കുക. അത് ഇതേപോലെ ഉണ്ടാവും, നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. സൈഡൊക്കെ നല്ല മുരിഞ്ഞിട്ടുണ്ടാവും, നല്ല ബ്രൗൺ കളറായിട്ടുണ്ടാവും, എന്നാൽ ഒരു യെല്ലോയിഷ് കളറും ഉണ്ടാവും. അങ്ങനെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതേ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം. ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ട ഭാഗത്ത് ഒന്നും കൂടിയും ബ്രൗൺ കളറായിരിക്കും. ഇതിപ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ കാണാനുണ്ട്. സൈഡൊക്കെ ബ്രൗൺ കളറാണ്, ഉള്ളിൽ ജസ്റ്റ് ഒരു പേൽ യെല്ലോ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കംറൂസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ബ്രൗൺ ആവാൻ കാത്തു നിൽക്കണ്ട, അപ്പം ഒത്തിരി മുരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത സെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയിൽ സിസ്റ്റർ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് വെച്ച് നമ്മൾ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫോട്ടോയിൽ മാത്രമല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നല്ല ചൂട് ചായയുടെ കൂടെ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു അറേബ്യൻ ഡിഷാണെന്നൊന്നും നമ്മൾ കഴിക്കുമ്പോൾ തോന്നത്തില്ല, പക്ഷെ നല്ലൊരു സിമ്പിളായിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.